ചാള ബോട്ടിൽ പോയി ഈണത്തിൽ വലയെല്ലാം പിടിച്ച് വല അടുത്ത് വന്നപ്പോൾ വലയിനകത്താണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ മീനുകളാണ്ട കിടന്ന് പിടച്ചോണ്ടിരിക്കണം. അതൊരൊറ്റ മീൻ മാത്രമല്ല കേട്ടോ, അയില ഉണ്ടായിരുന്നു, ചൂരി ഉണ്ടായിരുന്നു, അതുപോലെ കൂന്തലുണ്ടായിരുന്നു, പിന്നെ ക്ലാത്തി ഉണ്ടായിരുന്നു. അങ്ങനെ വെറൈറ്റി മീനുകളാണ്ട എല്ലാം ഉണ്ടായിരുന്നത്. കൂടുതലും നമുക്കുണ്ടായിരുന്നത് ചൂരയും അതുപോലെ തന്നെ വങ്കട അയില അതുപോലെ കൂന്തലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെ മാല് വെച്ച് കോരി നേരെ ബോട്ടിലേക്ക് ചരക്ക് പൊട്ടിച്ചിരുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്ന. അപ്പോൾ ഈ ചരക്ക് പൊട്ടിക്കണതിൻ്റെ ഇടയിൽ ഇഷ്ടം പോലെ വെള്ളക്കട്ടയും മീനിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു കേട്ടോ. അത് കണ്ട് കുറേ പേര് കമൻറ്റ് ചെയ്തിരുന്നു ഐസ് ഇട്ടാണ് ഇപ്പം മീൻ വെള്ളത്തിൽ നിന്ന് കോരി എടുക്കണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഐസ് അല്ല കേട്ടോ, അത് ഒരു ജെല്ലി ഫിഷാണ്. വെള്ളക്കട്ടാന്നും അതുപോലെ തന്നെ മൂൺ ജെല്ലി ഫിഷ് എന്നൊക്കെ പറയണ്ട.